ഒരു സോപ്പ് ഒന്നിലധികം പേർ ഉപയോഗിക്കുന്നതിൽ പ്രശ്നമുണ്ടോ? വ്യക്തിശുചിത്വമുണ്ടെങ്കിൽ വലിയൊരു പരിധിവരെ പല ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. എന്നാൽ വ്യക്തിശുചിത്വം എന്നത് പലയിടങ്ങളിലും പലരെയും സംബന്ധിച്ച് വ്യത്യസ്തമായ തോതിലാണ് ഉണ്ടായിരിക്കുക. ചിലർക്ക് രണ്ടു നേരവും നിർബന്ധമായി കുളിച്ചാൽ തൃപ്തിയായി. മറ്റു ചിലർക്ക് പുറത്തു പോയി വന്നാൽ കൈകാലുകളും മുഖവുമെല്ലാം വൃത്തിയാക്കുകയോ അല്ലെങ്കിൽ കുളിക്കുകയോ ചെയ്തില്ലെങ്കിൽ ആശങ്കയാണ്. ഇങ്ങനെ പല തോതിലാണ് വ്യക്തിശുചിത്വം ഉണ്ടായിരിക്കുക. എന്തായാലും നാം ശരീരവും നമ്മുടെ ചുറ്റുപാടുകളും ശുചിയായി കൊണ്ടു നടക്കുന്നതാണ് എപ്പോഴും സുരക്ഷ. ഇതുമായി ബന്ധപ്പെട്ട് പലർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സംശയത്തെക്കുറിച്ചാണ് ഇനി പങ്കുവെക്കുന്നത്. ഒരു സോപ്പ് തന്നെ പലരും കുളിക്കാൻ ഉപയോഗിക്കാമോ? ഇക്കാര്യത്തിൽ പെട്ടെന്നൊരു ഉത്തരം നൽകാൻ സാധിക്കില്ല. ഹോസ്റ്റലിലോ മറ്റിടങ്ങളിൽ താമസിക്കുമ്പോഴോ എല്ലാം കഴിയുന്നതും ഒരു വ്യക്തി ഉപയോഗിക്കുന്ന സോപ്പ് മറ്റുള്ളവർ ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം സ്കിൻ അലർജികൾ പോലുള്ള പ്രശ്നങ്ങൾ പടരാൻ സോപ്പ് പങ്കുവെക്കുന്നത് കാരണമാകും. അതേസമയം ഒരേ കുടുംബത്തിലെ അംഗങ്ങളാണെന്നുണ്ടെങ്കിൽ സ്കിൻ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സാഹചര്യമാണെങ്കിൽ സോപ്പ് പങ്കുവെക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. എന്നാൽ സോപ്പ് വഴിയും രോഗാണുക്കൾ ശരീരത്തിൽ എത്തുമെന്ന സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കില്ല. സോപ്പ് രോഗാണുക്കളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണല്ലോ. അങ്ങനെയെങ്കിൽ സോപ്പിൽ എങ്ങനെയാണ് രോഗാണുക്കൾ ഉണ്ടാവുക എന്ന് സംശയിക്കരുത്. സോപ്പിലും ടോയ്ലറ്റിലെല്ലാം കാണപ്പെടുന്ന ബാക്ടീരിയകളെ കാണാൻ സാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഈകോളി, സാൽമോണല്ല, ഷിഗെല്ല എന്നീ ബാക്ടീരിയകൾ, നോറോ വൈറസ്, റോട്ടോ വൈറസ് എന്നീ വൈറസുകളുമെല്ലാം ഇതിനുദാഹരണമാണ്. ഈ രോഗാണുക്കൾ നമ്മുടെ ചർമ്മത്തിൽ ചെറിയ മുറിവുകളോ പൊട്ടലോ എല്ലാം ഉണ്ടെങ്കിൽ അതുവഴി ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. എന്നാൽ ഗൗരവമുള്ള പല രോഗങ്ങളും അങ്ങനെ സോപ്പ് വഴി പകരില്ല എന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ മറ്റ് സ്കിൻ രോഗങ്ങളുള്ളവരും ഏറെ കരുതലെടുക്കുക. ഒരേ സമയം പലരും ഉപയോഗിക്കുന്ന സോപ്പാണെങ്കിൽ അത് ഉപയോഗിക്കുന്നതിന് മുൻപ് ഒന്ന് കഴുകുന്നത് നല്ലതാണ്. അതുപോലെ സോപ്പ് എപ്പോഴും നനഞ്ഞിരിക്കുന്നതും രോഗാണുക്കൾ കൂടാൻ കാരണമാകും. അതിനാൽ നനവിരിക്കാത്ത വിധത്തിലായിരിക്കണം സോപ്പ് വെക്കേണ്ടത്.